ഹായ്, ഇന്നത്തെ റെസിപ്പി ചിക്കൻ റോളാണ്. നമ്മൾ സാധാരണ രീതിയിൽ ചിക്കൻ റോളൊക്കെ ചെയ്യുമ്പോൾ മാവ് കുഴച്ച് പരത്തിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ റെസിപ്പിയിൽ അത് വേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഇനി മറ്റൊരു പ്രത്യേകത, ഇതിൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 300 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത പീസ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ചിക്കൻ മാഗ്നേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വേണ്ട ഉപ്പ്, 2 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, 1/4 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിത് മാഗ്നേറ്റ് ചെയ്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും മാറ്റി വെക്കുന്നില്ല. നേരെ പാനിലോട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഈ ചിക്കൻ പീസ് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നന്നായിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയും ഫ്രൈ ആയാൽ മതി. ഇനി ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാനിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ടൊരു 3 മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അങ്ങ് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി സവാള ഒന്ന് വാടി വരുന്നത് വരെ ഒരു 2-3 മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കറിവേപ്പില ചോപ്പ് ചെയ്തതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വേണ്ട ഉപ്പ്, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മിക്സിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ആവുന്നത് വരെ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി മല്ലിയില കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും 1 മുട്ടയും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ലൂസായിട്ട് വേണം ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കുറേശ്ശെ ആയിട്ട് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇതുപോലെ ലൂസ് പരിവായിരിക്കണം. ഇനി ഒരു പാൻ വെച്ച് അത് ചൂടായ ശേഷം ഇതിലോട്ട് കുറച്ച് മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ അങ്ങ് പരത്തിയെടുക്കുക. നല്ല നൈസായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. കട്ടി ഉണ്ടാവുകയാണെങ്കിൽ കഴിക്കാനൊന്നും ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. ഇത് ജസ്റ്റ് ഒന്ന് കുക്കായി വരുമ്പോൾ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇത് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ചിക്കൻ്റെ ഫില്ലിങ്സ് ഇതുപോലെ ഒരു സൈഡിലോട്ടായിട്ട് വെച്ച് കൊടുക്കാം. ഇനി മൈദയും കുറച്ച് വെള്ളം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് പേസ്റ്റ് ആക്കി എടുത്ത് ഇതുപോലെ സൈഡിലോട്ടൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ലോക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്തെടുക്കുക. ഇതിലോട്ട് ഒരുപാട് ഫില്ലിങ്സ് അങ്ങ് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ചിക്കൻ റോളിൻ്റെ ഷേപ്പ് അത്ര നന്നായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ എല്ലാതും ഇതുപോലെ അങ്ങ് റോൾ ചെയ്തെടുക്കുക. ഇനി ഓരോ റോളായി എടുത്ത് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ ഓരോ റോൾസായി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിരിച്ചു മറിച്ചിട്ട് ഒരു ഗോൾഡൻ നിറമാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യരുത്. കാരണം ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കുക. താങ്ക് യു.